എല്ലാവർക്കും നമ്മുടെ ചാനലിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ നല്ല അടിപൊളി ഒരു മാംഗോ കേക്കാണ് തയ്യാറാക്കുന്നത്. നമ്മൾ മുട്ടയൊന്നും ചേർക്കാതെ നല്ല സോഫ്റ്റ് ആയിട്ടുള്ള കേക്കാണ്. അപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടമായാൽ എന്തായാലും ട്രൈ ചെയ്യാൻ മറക്കരുത്. കൂടാതെ നിങ്ങളുടെ ഫ്രണ്ട്സിനും ഫാമിലിക്കും ഈ റെസിപ്പി ഒന്ന് ഷെയർ ചെയ്യാൻ മറക്കല്ലേ. ആരെങ്കിലും നമ്മുടെ ചാനലിലേക്ക് ആദ്യമായിട്ട് വന്നിട്ടുണ്ടെങ്കിൽ ഒന്ന് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലേ. അപ്പോൾ നമുക്ക് കേക്ക് റെഡിയാക്കി എടുക്കാൻ വേണ്ടിയിട്ട് ഞാനിവിടെ മിക്സിയുടെ ഒരു ജാർ എടുത്തിട്ടുണ്ട്. വെള്ളത്തിൻ്റെ അംശമൊന്നുമില്ലാതെ തുടച്ചെടുത്തിരിക്കുന്നതാണ്. ഇതിലേക്ക് നമുക്ക 1/2 കപ്പ് വെജിറ്റബിൾ ഓയിൽ ചേർത്ത് കൊടുക്കാം. ഇനി ഇതിലേക്ക് ഞാൻ 1 കപ്പ് കണ്ടൻസ് മിൽക്കാണ് ചേർക്കുന്നത്. അപ്പോൾ ഇതില്ലാന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഇതിന് പകരം 2 മുട്ടയോ അല്ലെങ്കിൽ 1/2 കപ്പ് അധികം പുളിയില്ലാത്ത തൈരോ ചേർത്ത് കൊടുക്കാം. ഞാനിപ്പോൾ മുട്ട ചേർക്കാത്ത കേക്കാണ് തയ്യാറാക്കുന്നത്, അതുകൊണ്ടാണ് ഞാൻ ഇതിലേക്ക് കണ്ടൻസ്ഡ് മിൽക്ക് ചേർക്കുന്നത് കേട്ടോ. അപ്പോൾ അത് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. പിന്നെ ഇതിലേക്ക് ഞാൻ എക്സ്ട്രാ മധുരത്തിന് പഞ്ചസാരയൊന്നും ചേർക്കുന്നില്ല. നിങ്ങൾ മുട്ടയോ അല്ലെങ്കിൽ തൈരാണ് ചേർക്കുന്നതെന്നുണ്ടെങ്കിൽ 1 കപ്പ് വരെ പഞ്ചസാരയൊക്കെ ചേർക്കാം. പിന്നെ മധുരത്തിൻ്റെ അളവ് നിങ്ങളുടെ ഇതിനനുസരിച്ചിട്ട് മാറ്റം വരുത്താം കേട്ടോ. അപ്പോൾ അത് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നല്ല പഴുത്ത ഒരു മാങ്ങ ചെറിയ കഷ്ണങ്ങളാക്കിയത് ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി ഇതെല്ലാം കൂടി നമുക്ക് നന്നായിട്ടൊന്ന് ബ്ലെൻഡ് ചെയ്തിട്ട് കൊണ്ടുവരാം. മാങ്ങാ കഷ്ണങ്ങൾ എല്ലാം കൂടി നന്നായിട്ട് നല്ല പേസ്റ്റായിട്ട് അരച്ചെടുക്കാം. അപ്പോൾ അതാ ഞാനിവിടെ അരച്ചെടുത്ത് കൊണ്ടുവന്നിട്ടുണ്ട്. ഇത് നമുക്ക് വേറൊരു പാത്രത്തിലേക്ക് മാറ്റി കൊടുക്കാം. ഇനി ഇതിലേക്കൊരു അരിപ്പ് വെച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് പൊടികളൊന്ന് അരിച്ചെടുക്കാം. അതിന് വേണ്ടിയിട്ട് ഇതിലേക്ക് 1 കപ്പ് മൈദപ്പൊടി ചേർക്കുന്നുണ്ട്. ഇനി ഇതിലേക്ക് 1 ടീസ്പൂൺ ബേക്കിംഗ് പൗഡർ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് 1/2 ടീസ്പൂൺ ബേക്കിംഗ് സോഡ ഇത്രയും ചേർത്ത് കൊടുത്തിട്ട് നമുക്ക് നന്നായിട്ടൊന്ന് അരിച്ചെടുക്കാം. ഇനി ഇത് നമുക്കൊരു വിസ്കോ അല്ലെങ്കിൽ ഫോർക്കോ തവിയോ വെച്ചിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. എല്ലാം കൂടി നന്നായിട്ടൊന്ന് യോജിപ്പിച്ചെടുക്കാം. അപ്പോൾ ഇത് ചെറുതായിട്ടൊന്ന് തിക്കായിട്ടാണ് ഇരിക്കുന്നത്. ഇനി ഇത് നമുക്കൊന്ന് ചെറുതായിട്ടൊന്ന് ലൂസാക്കി എടുക്കാം. അതിന് വേണ്ടിയിട്ട് ഞാൻ 1/2 കപ്പ് റൂം ടെമ്പറേച്ചറിലുള്ള പാലെടുത്തിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾ ചൂടാക്കിയ പാലാണെന്നുണ്ടെങ്കിൽ ചൂട് ആറിയ ശേഷം മാത്രം ചേർക്കുക. തണുത്ത പാലാണെന്നുണ്ടെങ്കിൽ തണുപ്പ് മാറിയ ശേഷം എടുക്കുക കേട്ടോ. അപ്പോൾ അത് നമുക്ക് കുറേശ്ശെ ഒഴിച്ചിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. ഒറ്റയടിക്ക് അങ്ങോട്ട് ഒഴിക്കേണ്ട കാര്യമില്ല. അപ്പോൾ നമ്മുടെ ഈ മാവെന്ന് പറയുന്നത് വല്ലാതെ ലൂസും ആയിരുന്നു വല്ലാതെ തിക്കും ആയിരുന്നു. ഒരു സെമി തിക്ക് പാകത്തിന് നമുക്കത് ബാറ്ററാക്കി എടുക്കാം. അപ്പോൾ അതാ ഞാൻ എടുത്ത 1/2 കപ്പ് പാലും ഇതിനകത്തേക്ക് മുഴുവനായിട്ട് ചേർത്തിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ ബാറ്ററി ഇവിടെ നന്നായിട്ട് ഇതായി ഈ ഒരു പരുവത്തിന് കിട്ടിയിട്ടുണ്ട്. ഇനി ഇത് നമുക്ക് വേറൊരു പാത്രത്തിലേക്ക് ഒഴിച്ച് കൊടുക്കാം. അപ്പോൾ ഞാനിവിടെ ഒരു സ്റ്റീൽ പ്ലേറ്റിലാണിത് ബാറ്ററി ഒഴിച്ച് കൊടുക്കുന്നത് കേട്ടോ. അപ്പോൾ അതിന് വേണ്ടിയിട്ട് അതിലേക്ക് 1 ടീസ്പൂൺ നെയ്യ് ഒഴിച്ചിട്ട് ഒന്ന് സ്പ്രെഡ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. അതിലേക്ക് ഒരു ബട്ടർ പേപ്പറും വെച്ചിട്ടുണ്ട്. അപ്പോൾ നിങ്ങളുടെ കയ്യിൽ ബട്ടർ പേപ്പർ ഇല്ലെങ്കിൽ കുഴപ്പമില്ല, നെയ്യ് തടവിയിട്ടൊന്ന് എടുത്തിട്ട് മതി. അപ്പോൾ ഇനി നമുക്ക് ഈ ബാറ്ററിനകത്തേക്ക് ഒഴിച്ച് കൊടുക്കാം. എന്നതിന് ശേഷം നമുക്കത് 1-2 പ്രാവശ്യം ഒന്ന് ടാപ്പ് ചെയ്ത് കൊടുക്കാം. എന്തെങ്കിലും എയർ ബബിൾസ് ഒക്കെ ഉണ്ടെങ്കിൽ പോകാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ അതാ നമ്മുടെ ബാറ്ററി ഇവിടെ റെഡിയായി ഈ പാത്രത്തിലാക്കിയിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് ബേക്ക് ചെയ്തെടുക്കാം. ഞാനപ്പോൾ സ്റ്റവിൽ വെച്ചിട്ടാണ് ഇത് ചെയ്തെടുക്കുന്നത്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് സ്റ്റവ് ഓണാക്കിയിട്ട് ഒരു പാൻ വെച്ച് കൊടുത്തിട്ടുണ്ട്. അതിലേക്ക് നമുക്കൊരു സ്റ്റീലിൻ്റെ ഒരു പാത്രം വെച്ച് കൊടുക്കാം. അപ്പോൾ ഡയറക്റ്റ് ഹീറ്റ് അടിച്ചിട്ട് അടിഭാഗം കരിഞ്ഞു പോകാതെ ഇരിക്കാൻ വേണ്ടിയിട്ടാണ് നമ്മൾ ഇങ്ങനെ ഒരു പാത്രം വെക്കുന്നത് കേട്ടോ. ഇത് നമുക്ക് അടച്ച് വെച്ചിട്ട് ലോ ഫ്ലെയിമിൽ ഒരു 10 മിനിറ്റ് നമുക്കിതൊന്ന് പ്രീ ഹീറ്റ് ചെയ്തെടുക്കാം. അപ്പോൾ നിങ്ങൾ ഓവനിലാണ് ചെയ്യുന്നതെന്നുണ്ടെങ്കിൽ ഓവൻ ഒരു 10 മിനിറ്റ് പ്രീ ഹീറ്റ് ചെയ്യുക കേട്ടോ. അപ്പോൾ അതവിടെ ഒരു 10 മിനിറ്റ് കഴിഞ്ഞിട്ടുണ്ട്. ഇനി നമുക്ക് ഈ ബാറ്ററിനകത്തേക്ക് വെച്ച് കൊടുക്കാം. എന്നിട്ട് നമുക്ക് വീണ്ടും അടച്ചിട്ട് 1 മണിക്കൂർ ലോ ഫ്ലെയിമിൽ നമുക്ക് ഒന്ന് ബേക്ക് ചെയ്തെടുക്കാം. അപ്പോൾ നിങ്ങൾ ഓവനിലാണ് ചെയ്യുന്നതെന്നുണ്ടെങ്കിൽ 180 ഡിഗ്രിയിൽ ഒരു 45 മിനിറ്റ് ഒന്ന് ബേക്ക് ചെയ്തെടുത്താൽ മതി. അപ്പോൾ നമ്മൾ ലോ ഫ്ലെയിമിൽ തന്നെ വെച്ച് ചെയ്യുക കേട്ടോ. ഹൈ ഫ്ലെയിമിൽ മീഡിയത്തിലൊക്കെ ഇട്ടിട്ടുണ്ടെങ്കിൽ നമ്മുടെ കേക്കിൻ്റെ അടിഭാഗം നന്നായിട്ട് കരിഞ്ഞു പോകും. അപ്പോൾ നമുക്ക് ലോ ഫ്ലെയിമിൽ ഇട്ടിട്ടൊന്ന് ചെയ്തെടുക്കാം. അപ്പോൾ അതാ ഇവിടെ ഒരു മണിക്കൂർ കഴിഞ്ഞിട്ടുണ്ട്. നമുക്കിതൊന്ന് തുറന്ന് നോക്കാം. അപ്പോൾ അതാ ഇതിലേക്ക് ഒരു സ്ക്യൂവറോ അല്ലെങ്കിൽ ഒരു പപ്പടം കുത്തിയോ അല്ലെങ്കിൽ ഒരു കത്തിയോ വെച്ചിട്ടൊന്ന് ഇൻസേർട്ട് ചെയ്ത് നോക്കുക. ഇത് ക്ലിയർ ആയിട്ട് പുറത്തേക്ക് വരുന്നുണ്ടെന്നുണ്ടെങ്കിൽ നമ്മുടെ കേക്ക് ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ഇത് നല്ല ക്ലിയർ ആയിട്ട് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ കേക്ക് റെഡിയായി. ഇനി നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്യാം. എന്നതിന് ശേഷം ഇത് നമുക്ക് തണുക്കാനായിട്ടൊന്ന് മാറ്റി വയ്ക്കാം. ഈ പാത്രത്തിൽ നിന്ന് മാറ്റി വയ്ക്കാം. അപ്പോൾ അതാ നമ്മുടെ കേക്കൊക്കെ ഇവിടെ നന്നായിട്ട് തണുത്ത് വന്നിട്ടുണ്ട്. ഇതിന് നമുക്ക് ഈ പാത്രത്തിൽ നിന്ന് മാറ്റിയെടുക്കാം. അപ്പോൾ ഇതിൻ്റെ അരിക് ഒരു കത്തി വെച്ചിട്ട് ഇതേപോലെ ഒന്ന് ഒടിച്ചു കൊടുക്കുക. എന്നിട്ട് നമുക്ക് വേറൊരു പാത്രത്തിലേക്കൊന്ന് തട്ടിക്കൊടുക്കാം. അപ്പോൾ അതാ നമ്മുടെ അടിപൊളി കേക്ക് ഇവിടെ റെഡി ആയിട്ടുണ്ട്. കണ്ടില്ലേ, അടിഭാഗമൊന്നും കരിഞ്ഞൊന്നും പോയിട്ടില്ല, നല്ല സോഫ്റ്റ് ആയിട്ട് കിട്ടിയിട്ടുണ്ട്. ഇനി ഇത് നമുക്ക് ഇഷ്ടമുള്ള ഷേപ്പിൽ കട്ട് ചെയ്തെടുക്കാം. അപ്പോൾ അതാ ഞാൻ കട്ട് ചെയ്തിട്ടൊരു പ്ലേറ്റിലേക്ക് മാറ്റിയിട്ടുണ്ട്. അപ്പോൾ അതാ കണ്ടില്ലേ, നല്ല സോഫ്റ്റ് ആയിട്ടുള്ള കേക്കാണ്. നമ്മൾ മുട്ടയൊന്നും ചേർക്കാതെ തന്നെ നല്ല അടിപൊളിയായിട്ട് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ എന്തായാലും ഒന്ന് ട്രൈ ചെയ്യാൻ മറക്കരുത്. നല്ലൊരു വീഡിയോ ആയിട്ട് അടുത്ത ദിവസം കാണാം. താങ്ക് യു.